നമസ്കാരം ഗൈസ്, ആർജിയാണ്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം രാവിലെ കുഴപ്പമില്ലാത്ത വെയിലൊക്കെയാണ്. തോന്നായിട്ട് മഴയൊന്നുമില്ല, മഴക്കാർ പോലും ഇല്ല. അത്യാവശ്യം നല്ല അടിപൊളി വെയിലാണ്. ഇന്ന് എന്നെക്കാൾ നേരത്തെ ശ്രുതിയാണ് നീറ്റ്. ശ്രുതി നേരത്തെ എനിക്ക് ഇരിപ്പുണ്ട് അവിടെ. ഇന്ന് ചിലപ്പോൾ നമ്മൾ കൊച്ചിക്ക് വരാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. എന്താ അറിഞ്ഞോ ശ്രുതിയോട് ചോദിച്ചോട്ടെ പോകുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇന്നലെ ഉണ്ടായി കഴിച്ചാൽ ബാക്കി കുറച്ച് ലെമൺ റൈസ് ഇരിപ്പുണ്ട്. അപ്പോൾ അത് കഴിക്കുകയാണ് രാവിലെ. ശ്രുതിനെ കൂടുതലാണ് ഉണ്ടായിരുന്ന കുറച്ച് ചോറ് ഷെയർ കഴിച്ചിട്ട് ശ്രുതി പാത്രങ്ങൾ വൃത്തിയാക്കണതിന് ശേഷം രാവിലത്തേക്ക് ഭക്ഷണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ ഇടുമ്പോൾ കുറഞ്ഞപ്പോൾ അത് തന്നെ അരിഞ്ഞ് കഴിക്കുള്ളൂ. അങ്ങനെ പാത്രം കഴിക്കും സെറ്റാക്കി എടുത്ത് കഴിഞ്ഞു. ശ്രുതിയുടെ മുടിയിരിക്കും നോക്കൂ കേസ്, നൂഡിൽസ് തടയാൻ. ശ്രുതി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വിരകുകയാണ്. എല്ലാവരും ഇട്ടിട്ട് കുഴച്ചെടുക്കുകയാണ്. അതാണ് നമ്മൾ നാളെ എന്തായാലും കൊച്ചിയിലുണ്ടാവും നിശു.